ഇത് കണ്ടില്ലേ? ഹായ്, അപ്പോൾ നമ്മളിന്ന് ചെറുതേനീച്ചൻ്റെ ഒരു കൂട് പൊളിക്കാൻ പോവാണ്. അപ്പോൾ പ്രകൃതിദത്തമായൊരു ചെറുതേനീച്ച കൂട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ കോളനി പൊളിച്ചിട്ട് നമ്മൾ ഒരു പെട്ടിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലുള്ളൊരു കാലി ബോക്സാണ്. ഈ കാലി ബോക്സിൽ ഞാൻ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് OHP ഷീറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കോളനി. അപ്പോൾ ഈ കോളനിയാണ് നമ്മൾ പൊളിക്കാൻ പോകുന്നത്. ഇത്രയും നീണ്ട് ഇവർ എൻട്രൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മെയിൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ പല്ലി, എട്ടുകാലി അങ്ങനെയുള്ള ക്ഷുദ്രജീവികളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയും നീളത്തിൽ എൻട്രൻസ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുമല്ല കാറ്റിൻ്റെ ദിശയും അവർ കറക്റ്റ് ടെമ്പറേച്ചർ ഇവർക്ക് കൂടിൻ്റെ ഉള്ളിൽ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ നീട്ടി അവരെ ഇഷ്ടത്തിന് എൻട്രൻസ് ഉണ്ടാക്കുന്നത്. പിന്നെ വലിയ എൻട്രൻസ് ആണെങ്കിൽ, ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു എൻട്രൻസ് ആണ്. 10ഓളം ഈച്ചകൾ ഇരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ കോളനി നല്ല ശക്തമായ കോളനിയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. അപ്പോൾ പൊളിച്ചെടുക്കുന്ന സമയം എന്ന് പറയുന്നത് ഏറ്റവും നല്ലത് ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്കറിയാം ഉച്ച വരെയുള്ള സമയം എന്ന് പറഞ്ഞാൽ നല്ല ചൂടുണ്ട്. അപ്പോൾ ഈ ചൂടത്ത് ഈച്ചകൾ ഒട്ടുമിക്ക ഈച്ചകളും ചത്തു വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കി നമുക്ക് ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഒരു 3 മണി കഴിഞ്ഞിട്ടുള്ള സമയത്താണ് ഈ ചെറുതേനീച്ചൻ്റെ കൂട് പൊളിച്ചെടുക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. അപ്പോൾ സമയം കളയുന്നില്ല, എൻട്രൻസ് ആദ്യം തന്നെ ഒടിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ എൻട്രൻസ് ഇവിടെയാണ് ശരിക്കും. അപ്പോൾ നമുക്ക് ഈ ഭാഗം പൊളിച്ചെടുക്കണം. അപ്പോൾ പൊളിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുകൾ ഭാഗത്തുനിന്ന് പൊളിച്ചു തുടങ്ങണം. അടിയിൽ നിന്നല്ല പൊളിച്ചു തുടങ്ങുക, മുകൾ ഭാഗത്തുനിന്ന് ഇങ്ങനെ പൊളിച്ച് വരണം. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ടാണ് പൊളിക്കുന്നത്. ഞാൻ ഡയറക്റ്റായിട്ട് പൊളിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മൾ ഇവിടെ കുപ്പി വെച്ച് ഇങ്ങനെ തട്ടുകയാണെങ്കിൽ റാണി ചിലപ്പോൾ തേനിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി ഒളിക്കും. അപ്പോൾ നമുക്ക് റാണിയെ കിട്ടൂല. അപ്പോൾ റാണിയെ സേഫാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡയറക്റ്റായിട്ട് പൊളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പൊളിച്ചു തുടങ്ങാം. ഇന്നത്തെ എൻ്റെ പീസ് കിട്ടി വില വെച്ചോ. മുട്ട ഇരിക്കുന്ന ഭാഗം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം മുട്ട നമ്മൾ കൈകാര്യം ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ചാൽ ഈ മുട്ടൻ്റെ ഉള്ളിലാണ് റാണി ഇരിക്കുന്നത്. അപ്പോൾ റാണീനെ നമുക്ക് സേഫായിട്ട് എടുക്കണം. പിന്നെ അതേപോലെ മുട്ടയും ചതയാണ്ട് ഇളകാണ്ട് നമുക്ക് കിട്ടും വേണം. അപ്പോൾ അതിന് വേണ്ടത്, ഞാൻ ചെയ്യുന്നത് ഇവിടെ ഒരു ടീസ്പൂൺ ഉപയോഗിച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ആ മെഴുകുകാലുകൾ വേർപ്പെടുത്തി പതിയെ എടുക്കുക. ഒരു കഷ്ണം മുട്ടകൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ഈ മുട്ടൻ്റെ ഇടയിൽ എവിടെയെങ്കിലും റാണി ഉണ്ടോ എന്നുള്ളത് വളരെ ശ്രദ്ധിച്ച് നോക്കുക. നോക്കിയിട്ടൊന്നും റാണീനെ കാണുന്നില്ല. അപ്പോൾ ഇനി മറ്റേ മുട്ടൻ്റെ ഇടയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ മുട്ട ഞാൻ ആ പെട്ടിയിലേക്ക് വെക്കുകയാണ്. ഇനി ബാലൻസ് ഉള്ള മുട്ടകളും പതിയെ എടുക്കുക. ആദ്യം തന്നെ ആ മെഴുകുകാലുകൾ, ആ തൂണുകൾ പതിയെ വേർപ്പെടുത്തി പതിയെ ആ മുട്ടകൾ എടുക്കുക. മുട്ട ഒരു കാരണവശാലും ഡാമേജ് ആവാൻ പാടില്ല. മുട്ടൻ്റെ ഇടയിലായിരിക്കും റാണി ഉണ്ടാവുക, അതും കൂടി ശ്രദ്ധിക്കണം. നമ്മൾ റാണിക്കാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഒരു ചെറുതേനീച്ച കൂട് പൊളിക്കുമ്പോൾ റാണിക്ക് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. ആദ്യം തന്നെ റാണിയെ സേഫാക്കാൻ നോക്കുക. ഞാനതിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. റാണിയെ കണ്ടിട്ടില്ല, പക്ഷേ നമുക്കൊരു റാണി സെല്ല് കണ്ടിട്ടുണ്ട്. ഇത് നിങ്ങൾ നോക്കിയാൽ അറിയാം, മറ്റുള്ള മുട്ടകളേക്കാളും കുറച്ച് വലിപ്പം കൂടുതലുണ്ട്. റാണി സെല്ല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അധികം പേടിക്കാനില്ല. എന്നാലും റാണിയെ ചെക്ക് ചെയ്യാണ്. ശ്രദ്ധിച്ച് നോക്കുക റാണി എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത്. നോക്കിയിട്ടൊന്നും റാണിയെ കാണുന്നില്ല. അപ്പോൾ ഈ മുട്ട ഞാൻ ആ ബോക്സിലേക്ക് തന്നെ വെക്കാണ്. അപ്പോൾ ഇനി റാണി ആ പൊത്തിലോ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാണ്. റാണി എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിച്ച് നോക്കുകയാണ്. റാണി ആ പൊത്തിൽ തന്നെ ഉണ്ട്. നമുക്ക് അതിനെ പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ കൈ കൊണ്ടൊന്നും പിടിക്കരുത്. അപ്പോൾ കുറച്ച് വിരിയാറായ മുട്ടകൾ ആ റാണീൻ്റെ അടുത്ത് വെക്കുക. എന്നിട്ടൊരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ റാണി ആ വിരിയാറായ മുട്ടയിലേക്ക് പെട്ടെന്ന് കയറും. അത് നിങ്ങൾക്ക് കാണാം. ഇതാ റാണി കയറിയിട്ടുണ്ട്. ആ മുട്ടയിലുണ്ട് റാണി.
ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം റാണി ആ മുട്ടയിലുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ കൈകൊണ്ട് പിടിക്കാൻ ശ്രമിക്കരുത്. കൈകൊണ്ട് പിടിക്കുകയാണെങ്കിൽ റാണി ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ വിരിയാറായ കുറച്ച് മുട്ടയിലേക്ക് ആ റാണിയെ കയറ്റിയാൽ റാണി പെട്ടെന്ന് കയറും. അങ്ങനെ റാണിയെ നമുക്ക് കിട്ടി. റാണി സേഫായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പെട്ടിയിൽ അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഒരു അറേഞ്ച് ചെയ്യുന്ന ഓർഡർ എന്ന് പറയുന്നത് ഞാൻ ആദ്യം വെക്കുന്നത് ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് പൂമ്പൊടിയാണ്. പിന്നെ ഈ പൂമ്പൊടിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഞാൻ കുറച്ച് തേനിൻ്റെ പീസ് വെക്കുന്നത്. പിന്നെ അതിൻ്റെ ബാക്കിലാണ് ബ്രൗൺ കളറുള്ള മുട്ടകൾ വെച്ചിരിക്കുന്നത്. ആ തേനിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് ബ്രൗൺ കളറുള്ളത്. പിന്നെ അതിൻ്റെ ബാക്കിലാണ് വൈറ്റ് മുട്ടകൾ വെച്ചിരിക്കുന്നത്, വിരിയാറായ മുട്ടകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ വിരിയാറായ മുട്ടയിൽ റാണി ഉണ്ട്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. റാണിയോട് കൂടിയിട്ടാണ് ഏറ്റവും ബാക്ക് സൈഡിലായിട്ട് വിരിയാറായ മുട്ടകൾ വെച്ചിട്ട് അവിടെ ക്ലോസ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് അറേഞ്ച് ചെയ്യേണ്ടത്. ഞാൻ അങ്ങനെ അറേഞ്ച് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ മുട്ടൻ്റെ ഇടയിലാണല്ലോ റാണി ഉണ്ടാവുക. അപ്പോൾ ഈ മുട്ടയൊക്കെ ഫ്രണ്ടിൽ വെക്കുകയാണെങ്കിൽ ആ എൻട്രൻസിൻ്റെ ഉള്ളിൽ കൂടെ റാണി പുറത്തിറങ്ങി വരാൻ ചാൻസ് ഉണ്ട്. എനിക്കങ്ങനെ 2-3 പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് കുറച്ച് മെഴുകെടുത്തിട്ട് ആ എൻട്രൻസിൻ്റെ ഭാഗത്ത്, അത് ഈച്ചകൾക്ക് കൂടെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻട്രൻസിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒരു മോതിരം പോലെ റൗണ്ടിൽ വെച്ച് കൊടുക്കുക. ഒരു കൂടിൻ്റെ ഹാഫ് പോർഷനിലാണ് ഞാനിത് വെച്ചിരിക്കുന്നത്, മുട്ടയും പൂമ്പൊടിയൊക്കെ. അപ്പോൾ ഇത് സ്ട്രെങ്ത് ആവുന്നതനുസരിച്ച് നമുക്ക് അതിൻ്റെ അപ്പർ ലെയർ വെച്ച് കൊടുക്കാം. ഒരു സാധാരണ ഒരു മരപ്പീസ് വെച്ച് അടയ്ക്കുകയാണ്. എന്നിട്ട് ഇത് പഴയ സ്ഥലത്ത് എവിടെയാണോ ചെറുതനിച്ച കോളനി, പ്രകൃതിദത്ത കോളനി ഉണ്ടായത്, അവിടെ തന്നെ ഈ ബോക്സ് കൊണ്ടുപോയി വെക്കുകയാണ്. ഇനിയാണ് ആ കോളനിയിൽ ഉള്ള തേനുകൾ നമുക്ക് എടുക്കേണ്ടത്. റാണി അതേപോലെ മുട്ടകളൊക്കെ സേഫാക്കി എടുത്തു വെച്ചതിന് ശേഷം വേണം നമുക്ക് തേനെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കൂട് പൊളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കോളനി സെറ്റായിട്ടുണ്ട്. ഇനി ഈച്ചകൾ ഇതിലേക്ക് വരുത്തണം. അപ്പോൾ കുറേ ഈച്ചകൾ അവിടെ ഇവിടെയൊക്കെ പാറി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വരുത്താനുള്ള ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവിടെ കണ്ട കുറേ മെഴുകിൻ്റെ പീസുകളുണ്ട്. അപ്പോൾ ഇതിൽ ഈച്ചകളെ കുടഞ്ഞൊഴിവാക്കിയിട്ട് ദൂരേക്ക് വലിച്ചെറിയുക. അങ്ങനെ നമുക്ക് ഒരു പാത്രം നിറച്ച് തേൻ്റെ മെഴുകി കിട്ടിയിട്ടുണ്ട്, തേന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ശുദ്ധീകരിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് മാറ്റി വെക്കുക, കുറച്ച് ദൂരത്തേക്ക് മാറ്റി വെക്കുകയാണ്. അത് മാറ്റി വെച്ചില്ലെങ്കിൽ എന്താ വെച്ചാൽ ഈച്ചകൾ സ്മെല്ല് പിടിച്ചിട്ട് ഈ ഭാഗത്തേക്ക് തന്നെ വന്ന് വരും. ഇപ്പോൾ കണ്ട ഈച്ച നിങ്ങൾക്ക് കാണാം, ഈച്ചകൾ ഇതിൽ തന്നെ വരുന്നത്. അപ്പോൾ ഇത് കുറച്ച് ദൂരത്തേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് കുറച്ച് ചാക്കുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ ആ കോളനി ഉണ്ടായ സ്ഥലം മറച്ച് വെക്കുക. മെഴുകായ കുറേ കല്ലുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവിടുന്ന് ദൂരെ സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. അല്ലെങ്കിൽ ഈച്ചകൾ അതിമന്നെ വരും, നമ്മളെ കൂട്ടിലേക്ക് കയറില്ല. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത കോളനി ഇവിടെ വെച്ചിട്ടുണ്ട്. ഏകദേശം 1 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈച്ചകൾ സെറ്റാവും. ഇത് സെറ്റായി വരുന്നുണ്ട്. എന്നിട്ട് സെറ്റായി കഴിഞ്ഞാൽ ഒരു 2 ദിവസമെങ്കിലും ഇവിടെ വെക്കണം. എന്നിട്ടേ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അതെന്താ വെച്ചാൽ നമ്മളിപ്പോൾ തന്നെ ഇത് എടുത്ത് മാറ്റുകയാണെങ്കിൽ, ഇന്ന് വൈകുന്നേരം നമ്മളെടുത്ത് മാറ്റുകയാണെങ്കിൽ ഈച്ചകൾ ഇതിൻ്റെ മുട്ടകളൊന്നും ഉറപ്പിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളെടുത്ത് മാറ്റുമ്പോൾ റാണി ചിലപ്പോൾ ആ മുട്ടൻ്റെ ഇടയിൽ പെട്ട് ചാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ദിവസം മിനിമം ഒരു ദിവസമെങ്കിലും ഇവിടെ വെക്കുക. കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മാറ്റുമ്പോൾ ഏകദേശം ഒരു 500 മീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ അപ്പുറം മാറ്റണം. അല്ലെങ്കിൽ ഈച്ചകൾ പഴയ സ്ഥലത്തേക്ക് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഈച്ചകൾ ഇപ്പോൾ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂർ 2 മണിക്കൂർ കൊണ്ട് ഈച്ചകളെല്ലാം സെറ്റാവും. സെറ്റായി കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് മാറ്റണമെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് മാറ്റുക. അതാണ് ഏറ്റവും നല്ലത്. അതാണ് റാണിക്കും സേഫ്. ഉറുമ്പിൽ നിന്ന് ഈ കോളനിയെ സംരക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പാത്രം വെള്ളത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് പെട്ടി കയറ്റി വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ ഈ പിടിച്ചു വെച്ച കോളനികൾക്ക് പെട്ടെന്ന് ഉറുമ്പ് അറ്റാക്ക് ചെയ്യാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കണം. കാരണം ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പുകളൊന്നും ഈച്ചകൾ അടച്ചിട്ടുണ്ടാവില്ല. മിനിമം 1-2 ദിവസത്തേക്ക് ഉറുമ്പിൽ നിന്ന് എന്തായാലും സംരക്ഷണം നൽകണം.